ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ ഒരു കൂട്ടിലാട്ടാണ്. ഇത് ചെയ്തിട്ടുള്ളത് പരിപ്പ് വെച്ചിട്ടാണ്. സിമ്പിളാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം കേട്ടോ. ഫസ്റ്റ് ഞാൻ ഒരു ഗ്ലാസ് പോട്ടിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് പോട്ടിലാണോ ഉള്ളത് ആ ഒരു പോട്ടിലെടുക്കാം. പ്ലാസ്റ്റിക് പോട്ടിലാണോ അതായാലും മതി കേട്ടോ. അതിനുശേഷം വൈറ്റ് ആക്രിലിക് പെയിൻ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബ്രഷിൽ ഭയങ്കരമായിട്ട് സ്ട്രോക്ക് വീഴുന്നുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് സ്ട്രോക്ക് വീഴുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ 3 coats പെയിൻറ് അപ്ലൈ ചെയ്തു കേട്ടോ, ഫുള്ളായിട്ട് ബേസ് കോട്ടിന് വേണ്ടിയിട്ട്. ഫസ്റ്റ് കോട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഫസ്റ്റ് കോട്ട് ഞാൻ വെള്ളം ചേർത്തിട്ടായിരുന്നു ബേസ് കോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് കോട്ട് ഞാൻ ഇതേപോലെ വെള്ളം ചേർക്കാതെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. തേർഡ് കോട്ടും അതേപോലെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേ ഭാഗത്തൊന്നും പെയിൻറ് പിടിക്കാത്തതായിട്ടുണ്ട്, കാരണം ഉണങ്ങുന്നതിന് മുന്നേ നമ്മൾ സെക്കൻഡ് കോട്ടും അതേപോലെ തന്നെ തേർഡ് കോട്ടും കൊടുത്തതുകൊണ്ടാണ്. അതിനുശേഷം പേനയോ പെൻസിലോ അല്ലെങ്കിൽ മാർക്കറോ എടുത്തിട്ട് ഇതേപോലെ ഒരു ഫ്ലവർ വരച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഒരു ഫ്ലവർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിൽ ഫെവിക്കോൾ അപ്ലൈ ചെയ്യുകയാണ്. ഗ്ലൂ ഗണ്ണായാലും മതി കേട്ടോ. പിന്നെ നമ്മളിതിൽ പരിപ്പ് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് വെച്ചെടുക്കുന്നതെങ്കിൽ വൃത്തി ഉണ്ടാവുക. ഗ്ലൂ ഗണ്ണോട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റൂ കേട്ടോ. ഫെവിക്കോൾ തന്നെ വേണമെന്നില്ല, അതേപോലെ തന്നെ ഫെവി ബോണ്ടോ നിങ്ങളുടെ കയ്യിൽ ഏത് ഗ്ലൂ ആണുള്ളത് അത് വെച്ചിരുന്നെങ്കിൽ ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളിതിൽ 4 leaves ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഫുള്ളായിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കടുകെടുത്തിട്ടുണ്ട്. കടുകെടുത്തിട്ട് നമ്മൾ നടുക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, അവിടെ നമ്മൾ കടുക് വെറുതെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഫെവിക്കോൾ ഇട്ടതിന് ശേഷം. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. അതിനുശേഷം ഞാനിവിടെ ക്രിംസൺ റെഡാണ് പെയിൻറ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ബ്രഷ് ഞാൻ 2 എടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതേപോലെ നമുക്ക് പെയിൻറ് ചെയ്യാം. നിങ്ങൾക്ക് ഇത് തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണുള്ളത് അതെടുക്കാം. യെല്ലോവോ അല്ലെങ്കിൽ ബ്ലൂവോ ഏത് വേണം നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതിനുശേഷം മുകൾ ഭാഗത്തും ഇതേപോലെ തന്നെ പെയിൻറ് ചെയ്യാം. പിന്നെ നമ്മൾ ലീഫ് ഇങ്ങനെ വരച്ചെടുക്കുകയാണ്. അതിനുശേഷം ലൈറ്റ് ഗ്രീൻ ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും നമ്മൾ ഇതേപോലെ 2-3 leaves ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്. ഇത്ര ഉള്ളൂ നമ്മുടെ പൂട്ടിലാട്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.